ഹലോ ഫ്രണ്ട്സ്, റിവർ ട്രാക്കേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും രാവിലെ നമ്മൾ ചൂണ്ടിടാൻ പോവുകയാണ്. ഓട്ടോയ്ക്കാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി ദേ എത്തി. എൻ്റെ പേര് ജോഷ്. എൻ്റെ കൂടെ എന്നുള്ളത് ജോമോനും അനീഷുമാണ്. നമ്മുടെ മുമ്പിൽ കാണുന്നതാണ് ചെല്ലാനം ഹാർബർ. അങ്ങോട്ടുള്ള പുതിയ വഴിയാണ്. ടാറൊന്നും ചെയ്തിട്ടില്ല. ഇത് സെൻറ്റ് സേവിയേഴ്സ് കപ്പോളയാണ്. ഇത് പഴയൊരു പായ്ക്കപ്പലിൻ്റെ രൂപത്തിലാണ് ഇത് പണി കഴിപ്പിക്കുന്നത്. മനോഹരമായിട്ടാണ് ഈ കപ്പോള പണിതിരിക്കുന്നത്. പണ്ട് ഹാർബറിലോട്ടുള്ള മെയിൻ വഴിയായിരുന്നു ഇത്. നമ്മളീ കാണുന്നതാണ് ചെല്ലാനം ഹാർബർ. ഇതിൻ്റെ വലിയ പുലിമുട്ടാണ് മുമ്പിൽ കാണുന്നത്. നമ്മളിന്ന് വലിയ പുലിമുട്ടിൽ പോകുന്നില്ല, ചെറിയ പുലിമുട്ടിലാണ് ചൂണ്ടയിടുന്നത്. നമ്മൾ എറിഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ വള്ളക്കാരും എത്തി, ബോട്ടുകാരും വന്ന് അവർ ഫ്രണ്ടിൽ വലയടിക്കാൻ തുടങ്ങി. ആദ്യം വന്ന് നമ്മൾ മുമ്പിൽ കാണുന്ന ചെറുവള്ളത്തിലുള്ള ആൾക്കാരാണ്. അവർക്ക് പിന്നാലെ വലിയ എൻജിൻ വെച്ച വള്ളവും വന്നു. വല വട്ടത്തിലാണ് അവരടിക്കുന്നത്. വലയടിച്ചുകൊണ്ട് ബോട്ട് സ്പീഡിൽ വരികയാണ്. അപ്പം നടുക്ക് നിൽക്കുന്ന ആളുടെ വലയുടെ അടിയിലെ എൻഡ് കെട്ടിയിരിക്കുന്ന വള്ളിയാണ്. ഫ്രണ്ടിലിരിക്കുന്നയാൾ വള്ളത്തിൻ്റെ ദിശയാണ് നിയന്ത്രിക്കുന്നത്. നടുക്കിരിക്കുന്നയാൾ വല കടലിലോട്ട് ഇറക്കി വിട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അവരെല്ലാവരും ഒരുമിച്ച് വള്ളത്തിലോട്ട് വല വലിച്ച് കയറ്റും. ഇത് കണ്ടോ, അപ്പോൾ കാണുമ്പോൾ അറിയാം നടുക്കിരിക്കുന്ന പുറകിരിക്കുന്നയാളാണ് മറ്റേ എൻജിൻ നോക്കുന്നത്. അതിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നയാൾ വല ഇറക്കി വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നയാളുടെയിലാണ് വലയുടെ അടിഭാഗത്തെ വള്ളി ഇരിക്കുന്നത്. ഏറ്റവും മുമ്പേ ഇരിക്കുന്നയാളാണ് ദിശ തീരുമാനിക്കുന്നത്. അപ്പം നമുക്ക് നമ്മുടെ ആദ്യത്തെ മീൻ അടിച്ചു കഴിഞ്ഞു. ഇവിടെ എറിയുമ്പോൾ വിഷയം എന്ന് പറഞ്ഞാൽ നമുക്ക് ലോങ് എറിയേണ്ട കാര്യമില്ല, തൊട്ട് മുമ്പിൽ തന്നെ ഇട്ടാൽ മതി. ഇവിടെ മുഴുവൻ കല്ലുകളായതുകൊണ്ട് ഉടക്കാനുള്ള ചാൻസും കൂടുതലാണ്. പിന്നെ ഇങ്ങനെയുള്ള മീനൊക്കെ പെട്ടെന്ന് ഇരയെടുക്കുകയും ഓടി മടയിൽ കയറുകയും ചെയ്യും. അപ്പം അവർക്ക് അതിന് അവസരം കൊടുക്കാതെ നമ്മൾ പെട്ടെന്ന് വലിച്ച് കരയ്ക്ക് വരണം. ഏരി ഹമൂറൊക്കെയാണ് കൂടുതലും ഇവിടെ കിട്ടുന്നത്. പിന്നെ പല്ലൻകോര, പതിരാൻ, അങ്ങനെയുള്ള എല്ലാ മീനും തന്നെ ഇവിടെ നിന്ന് കിട്ടാറുണ്ട്. നമുക്ക് ലോങ് എറിയുന്നേക്കാൾ റിസൾട്ട് കൂടുതൽ കിട്ടുന്ന കല്ലിന് ഫ്രണ്ടിൽ തന്നെ ഇടുമ്പോഴാണ്. ഒരു ഹമൂർ അടിച്ചു. ആദ്യമായിട്ടാണ് ഈ ഹമൂർ അടിക്കുന്നത്. നമ്മൾ ബൈറ്റായിട്ട് നമുക്ക് മത്തി കിട്ടിയില്ല, പകരം നമ്മൾ ചെമ്മീനാണ് ഇട്ടത്. ഇപ്പോൾ ഹമൂറിൻ്റെ സീസണാണ്, അതുകൊണ്ട് തന്നെ ഹമൂർ അത്യാവശ്യം കിട്ടുന്നുണ്ടായിരുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.